അരോളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 1 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ കെട്ടിടങ്ങളും 3 കോടി മുതൽ മുടക്കി 385 സ്കൂൾ കെട്ടിടങ്ങളും 1 കോടി മുതൽ മുടക്കി 445 സ്കൂൾ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നുള്ള നടപടികൾ നടന്നു വരികയാണ്. പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചും 654.45 കോടി രൂപ വകയിരുത്തി 549 സ്കൂൾ കെട്ടിടങ്ങളും ഇന്നിപ്പോൾ നിർമ്മാണത്തിലിരിക്കുകയാണ്. 3000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനം കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിരുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതാണെന്നുള്ള കാര്യങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ചടങ്ങിൽ കെ വി സുമേഷ് MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ CM ലസിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC ജിഷ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ PV അജിത, പാപ്പിൻശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് AV സുശീല, സ്കൂൾ പ്രിൻസിപ്പൽ KV സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. സിൽ ന്യൂസ് പാപ്പിൻശ്ശേരി.